ഹായ് ഫ്രണ്ട്സ്, ഞാൻ രേഷ്മ സന്തോഷ്. വെൽക്കം ടു മൈ ചാനൽ. ഞാനിന്ന് ഒരു എൻ്റെ ബാൽക്കണി ഗാർഡനാണ് കാണിക്കുന്നത്. അങ്ങനെ പറയാൻ മാത്രം വലിയൊരു ഗാർഡനൊന്നും ഇല്ല, സ്റ്റാർട്ടിംഗ് ആണ്. പക്ഷേ എന്നാലും ജസ്റ്റ് കാണിക്കുകയാണേ. അപ്പോൾ ഇത് ഇന്ന് ഉച്ചയ്ക്ക് നല്ല വെയിലായിരുന്നു, അതിൻ്റെ ഒരു വാട്ടമാണ്. രാവിലെ നനച്ചതാണ് ഇത്. ഞാൻ കട്ട് ചെയ്ത് എനിക്കങ്ങനെ അങ്ങ് നീണ്ട് നിൽക്കേണ്ടാത്തതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യാണ്. ആൻഡ് ഇത് ഷപ്ലീര ആൻഡ് അല്ലെങ്കിൽ അംബ്രല പ്ലാന്റ് എന്ന് പറയും, വേരിയേഷൻസ് ഉള്ള പ്ലാന്റാണ്. അതിൻ്റെ ഫുൾ ഗ്രീനായിട്ടുള്ള പ്ലാന്റും ഉണ്ട്. പിന്നെ ഇത് ഡ്രക്സീന മാർജിനാറ്റ എന്ന് പറയുന്നൊരു പ്ലാന്റ്. മൂന്ന് ചെറിയൊരു ഇതായിട്ട് നിന്നായിരുന്നു. ഇനിയിപ്പോൾ അത് നീണ്ട് നീണ്ടിങ്ങനെ ഭംഗിയായിട്ട് കുട പോലെ അങ്ങ് പോവും. ഇതിൻ്റെ പേരറിയത്തില്ല കേട്ടോ. പിന്നെ ഇത് നമ്മുടെ മണി പ്ലാന്റ് പോത്തോസ്. ഇത് ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി മാത്രം നട്ടേക്കാണ്. ഇത് ഞാൻ കട്ട് ചെയ്ത് ഇൻഡോറിൽ വെക്കാനും പിന്നെ കുറേ ഇങ്ങനെ ബുഷിയായിട്ട് ആക്കിയെടുക്കാനും വേണ്ടിയൊക്കെ കുറേ ഇങ്ങനെ വെച്ചേക്കാണ്. അതിൻ്റെ ഒരു വീഡിയോ ഒരു ദിവസം ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ചൈനീസ് ഫാൻ പാം ആണ്. ഇതിനെയൊന്നും ഇതിപ്പം എന്താ സോങ് ഓഫ് ഇന്ത്യ എന്നാണോ പറയുന്നത്, സ്പൈഡർ പ്ലാന്റ് ആണോ എന്ന് എനിക്ക് ഷുവറല്ല. ആൻഡ് ദിസ് ഇസ് പിന്നെ ഫിഗസ് പാൻഡ പ്ലാന്റാണ്. കണ്ടോ, നല്ല ലെമൺ ഷെയ്ഡിലുള്ള ലീവ്സാണ്. തളിതിലകൾക്കാണ് ലെമൺ ഷെയ്ഡ്. പിന്നെ അല്ലാത്തതിന് ഡാർക്ക് ഗ്രീൻ. പിന്നെയെന്ന് വെച്ചാൽ പെട്ടെന്ന് ഇതിൻ്റെ വേര് പിടിച്ചങ്ങ് വേര് പുറത്തേക്ക് ചാടാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അതിങ്ങനെ വേര് വെളി കാണുന്നതേ ഉള്ളൂ. പിന്നെ ഇൻഡോറിനും വെക്കും. ഞാൻ ഇൻഡോറിനാണ് വെച്ച. ഇടയ്ക്ക് മഞ്ഞ വന്നപ്പോൾ വെളിയിൽ വെച്ചു. ഇത് എൻ്റെ ആ മറ്റേ മഞ്ഞ ഹിബിസ്കസ് ഞാൻ ഫസ്റ്റ് ആദ്യം കാണിച്ച ആ ചെമ്പരത്തിയാണ്. കുറേ മൊട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആൻഡ് ഇത് ഞാൻ ഇൻഡോറിന് വേണ്ടി വാങ്ങിച്ചത്. എനിക്ക് പേരറിയത്തില്ല കേട്ടോ, ആർക്കും അറിയുന്ന വെച്ചൊന്ന് സജസ്റ്റ് ചെയ്യണേ. പേരറിയത്തില്ല. അപ്പോൾ ഇൻഡോറിന് വെച്ചപ്പോൾ ഇലകൾക്കൊരു വാട്ട ഒരു ഇതില്ല, ഷൈനിങ് ഇല്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് സൺലൈറ്റ് കൊള്ളാൻ വേണ്ടി ബാൽക്കണിയിൽ വെച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ ജമന്തി ക്രിസാന്തം. പിന്നെ നടൻ മണി പ്ലാന്റിന് ഞാനിങ്ങനെ ഇവിടെ സെലോട്ടായി പൊട്ടിച്ചു കൊടുത്തേക്കാണ്. വള്ളി പോലെ ഒരെണ്ണം നീട്ടാനും വേറെല്ലാം കട്ട് ചെയ്യാൻ വേണ്ടി വെച്ചൊക്കെയാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു സ്ഥലത്താണ് ഞാൻ ഇത്രയും ഒപ്പിച്ചത്. അവിടെ വെച്ച് ബ്ലോക്ക് ചെയ്യേണ്ട പരിപാടിയായിരുന്നു. ഞാൻ പറഞ്ഞു ബ്ലോക്ക് ചെയ്യേണ്ട, അതുകൊണ്ട് കീപ് ദ പ്ലാന്റ്സ് എന്ന് പറഞ്ഞ് അങ്ങനെ ഫ്രീ ആക്കി വിട്ടു. ഇത് ജമന്തി. മുന്നേ ഞാൻ വീഡിയോ ചെയ്തതാണ്. അന്ന് ചെയ്യുമ്പോഴുള്ള അതേ അവസ്ഥയിലാണ് ഇപ്പോഴും. പിന്നെയും ഞാൻ കാണിച്ചപ്പോഴും അങ്ങനെ തന്നെ. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ചിട്ടുള്ള മെയിൻ്റനൻസ് അറിയാമെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യണേ. ഞാൻ പിന്നെ ടീച്ചറിൻ്റെ അടുത്തൊന്നും പോയില്ല ചോദിക്കാൻ വേണ്ടി. സോ ടെറസിൽ വെച്ചപ്പോൾ അവിടെ വെയിലായത് കാരണം ഒരു ഇലകൾക്കാണ് മുട്ടും പൂവിനൊന്നും ഒരു പ്രശ്നവും ഇലകൾക്കൊരു വാട്ടം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ വെക്കാമെന്ന്. ഇവിടെ എന്ന് വെച്ചാൽ രാവിലത്തെ വെയിലേ ഉള്ളൂ, 12 മണി വരെയുള്ള വെയിലേ ഉള്ളൂ. ഇത് ഞാൻ വീഡിയോ ചെയ്തത് തന്നെയാണ് പിറ്റൂണിയ. അന്ന് വീഡിയോ ചെയ്യുമ്പോൾ പിങ്ക് കളറായിരുന്നു. ഓക്കെ, നല്ല പിങ്ക് കളർ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇത് ഞാൻ വാങ്ങിക്കുമ്പോഴേ പറഞ്ഞു അവർ 3 കളേഴ്സ് ഓഫ് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഒന്ന് പർപ്പിൾ കളറും പിന്നെ ഡാർക്ക് ആൻഡ് കുറച്ച് ലൈറ്റായിട്ടുള്ള പിങ്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഞാൻ കാണിച്ചത് പിങ്ക് കളറാണ്. ഇത് കുറേ കൂടെ ഡാർക്ക് പിങ്കും ഒരു വെൽവെറ്റ് ഷെയ്ഡിങ് ഉണ്ട് ഇതിന് കേട്ടോ. നല്ല ഭംഗിയാണ്. അപ്പോൾ ഇനി പർപ്പിളും കൂടെ വരികയാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്ന പ്രൊപ്പഗേറ്റ് ചെയ്ത ആ ഒരു ബാൽസം ചെടിയാണ്. ഇത് മൊട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നല്ല വെയിൽ കാരണമുള്ളൊരു വാട്ടമാണ്. ഇച്ചിരി വെള്ളം ഒന്ന് നനയ്ക്കുമ്പോൾ എല്ലാം ഒന്ന് ഉഷാറാവും. പിന്നെ ഇത് എൻ്റെ പിങ്ക് നേരത്തെ കാണിച്ച ആ യെല്ലോ കളറിൻ്റെ സെയിം അതേപോലത്തെ പിങ്കാണ്. കുറേ മുട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്. ഇതിനും പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ ബേക്കിംഗ് സോഡ ഇട്ടപ്പോഴാണ് ഒന്ന് ഉഷാറായത്. പിന്നെ പക്ഷേ യെല്ലോൻ്റെ അത്രയ്ക്കൊന്നും വലിപ്പം വരത്തില്ല പൂവ്, എന്നാലും ഉണ്ട്. ഓക്കെ, പിന്നെ ഇത് നമ്മുടെ താര വെർബീനിയ. അത് ഞാനന്ന് വീഡിയോ ചെയ്യുന്നതിനേക്കാളും പൂക്കൾ ഒരുപാട് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല നിറഞ്ഞ് നിൽക്കുകയാണ്. ചെടികളും കുറേ അങ്ങ് നീണ്ടു. ഞാൻ കുറേ പ്രൊപ്പഗേറ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഇത് അതിലൊന്നും പൂ വന്നില്ല. കമ്പിന് വലിയ ഇത് പ്രശ്നമില്ല, ഹെൽത്തി ആയിട്ടൊക്കെ നിൽക്കുകയാണ്. പൂക്കൾ വരുമ്പോൾ കാണിക്കാം. പിന്നെ എൻ്റെ പർപ്പിൾ കളറിലും ഇതുവരെയും പൂക്കൾ വന്നില്ല. അത് വന്നാൽ ഞാൻ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കുകയാണ്. പിന്നെ ഇത് ഡയാന്തസിൻ്റെ ഇച്ചിരി വിത്ത് കിട്ടിയപ്പോൾ
ആ ഞാൻ പാകിയതാണ്, ഇന്നലെ പാകിയതാണ്. അത് ശരിയാവുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ആൻഡ് ദിസ് ജെറേനിയം, ഇത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് ചെയ്യുമ്പം തണ്ട് ഈ ഒരു തണ്ട് മാത്രമേ പൂക്കളുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഇതിങ്ങനെ മുട്ടായി വരുന്നേ ഉള്ളൂ, അതും വിരിഞ്ഞു. തണ്ട് ഇവിടെയും കുറേ കൂമ്പ് പോലെ മുട്ടുണ്ട്, പക്ഷേ വിരിഞ്ഞിട്ടില്ല. അങ്ങനെ ഇത് ഞാൻ പറഞ്ഞില്ല, ഇലകൾക്കുള്ള വട്ടമെന്ന് പറയുന്നത് വെയിൽ നേരിട്ട് കൊള്ളുന്നില്ല, 12 മണി വരെയുള്ള വെയിൽ നേരിട്ട് കൊള്ളുന്നുള്ളൂ. അതിനുശേഷം ഉള്ള വെയിൽ ചൂടടിച്ചിട്ടാണ് ചെടികളൊക്കെ വാടിയേക്കുന്നത്. അത് വൈകുന്നേരം ഒന്ന് ചെറുതാൻ നനയ്ക്കുമ്പോൾ ഉഷാറായിക്കോളും. സെയിം ബാൾസം, ഇതും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്നാണ് ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്തത്. പൂക്കൾക്കൊക്കെയുള്ള വാട്ടം ജസ്റ്റ് വെയിലിൻ്റെ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ മഴ സീസൺ ആണെങ്കിൽ നമ്മൾ 2 നേരം നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ വെയിലിന് ഇതൊന്നും വെയിൽ അങ്ങനെ സഹിക്കുന്നതല്ല, അപ്പം നനച്ചു കൊടുക്കണം. പിന്നെ ഇത് പെൻഡാനസ് ചെടിയാണ് കേട്ടോ. അതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പോട്ട് മിക്സിൻ്റെ കാര്യത്തിൽ വെച്ചാൽ നല്ല വെള്ളം വാർന്നൊലിക്കുന്ന മണ്ണായിരിക്കണം, കൂടുതലൊന്നും വളമൊന്നും ആവശ്യമില്ല. പിന്നെ ജസ്റ്റ് പോട്ട് മിക്സിങ് ചെയ്യുമ്പോൾ മണലില്ലാതെ മണ്ണും കൊക്കോപീറ്റും മതി. പിന്നെ ഇതിൻ്റെ പേരെനിക്ക് അറിയത്തില്ല, അറിയുന്ന ആളൊന്ന് സജസ്റ്റ് ചെയ്യണം. ഇത് ഞാൻ ചെറിയൊരു തണ്ട് വാങ്ങിച്ചതാണ്, ചെറിയൊരു തൈയായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാണ്ട് ഇടയ്ക്ക് ഇല വല്ലാണ്ട് ശുഷ്കിച്ച് പോകാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വെറുതെ അടിഭാഗം നോക്കിയപ്പോൾ കൂടുകൂടായിട്ട് മീലി ബഗ്സിൻ്റെ അറ്റാക്ക് ഉണ്ടായിരുന്നു. അന്നേരം ഞാൻ ഓരോ ഇലയ്ക്കും സോപ്പ് വെള്ളത്തിൽ ഇങ്ങനെ ഇതാക്കി കഴുകി കൊടുത്തതിന് ശേഷമാണത് ഇച്ചിരി ഒന്ന് ശരിയായത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു കുഞ്ഞ് ബാൽക്കണി ഗാർഡൻ എന്നൊന്നും പറയാനില്ലെങ്കിലും ഒപ്പിച്ചെടുക്കാം. അപ്പോൾ പിന്നെ ബിഗിനേഴ്സിനുള്ളൊരു അഡ്വൈസ് എന്നു വെച്ചാൽ, ഈ ഇതുപോലത്തെ ഡ്രക്കൻ മാർഗന്റീന, പിന്നെ ഇത് എന്താ സ്പൈഡർ പ്ലാന്റ്, പെൻഡാനസ്, ഇതൊക്കെ പിന്നെ ഇതാണ്ട് ഇത് എന്താ അത് ചൈനീസ് ഫാൻ പാം, അങ്ങനത്തെ ചെടികൾ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് നമുക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും അറിയത്തില്ലായിരിക്കും, മെയിൻ്റനൻസിനെ കുറിച്ചിട്ടൊന്നും. ഡെഡിക്കേറ്റീവ് ആയിട്ടില്ലാത്ത ചെടികളായതുകൊണ്ട് അത് നിന്ന് പോവുകയും ചെയ്യും, പിന്നെ ബുദ്ധിമുട്ട് ഒരുപാട് വരത്തില്ല. അപ്പോൾ കുറേ ഡീപ്പ് നോളജ് ഉള്ള ആൾക്കാർക്കേ അല്ലാതെ ഡെലിക്കേറ്റീവ് ആയിട്ടുള്ള ചെടികൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ബിഗിനേഴ്സിന് വെച്ചാൽ ഇതിനൊന്നും കൂടുതലൊന്നും ചെയ്യേണ്ട, ആദ്യം കൊടുക്കുന്ന ആ ഫെർട്ടിലൈസർ മാത്രം മതി. ഓക്കെ, താങ്ക് യു.